ഹായ് ഗായ്സ്, ആമസോണിൽ വന്നിട്ടുള്ള ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്യാം. റെഡിഷ് മെറൂൺ കളറിൽ ഇത് ഇങ്ങനത്തെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇതിൽ 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെയിം ലേസ് ഈ നെക്ക് സൈഡിലും വെച്ചിട്ടുണ്ട്. നെക്ക് സൈഡ് എനിക്ക് തോന്നി ഇത് ഒരു ബോട്ട് നെക്ക് പോലെയുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതെങ്ങനെ ജസ്റ്റ് സെയിം പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ സ്ലിറ്റ് ഇതൊരു സ്ലിറ്റഡ് സ്ട്രേറ്റ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ സ്ലിറ്റിന്റെ ഫ്രണ്ട് സൈഡില് രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ആ ലേസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ ബാക്ക് സൈഡിലെ സ്ലിറ്റിൽ അതില്ല കേട്ടോ. ബോഡി പാർട്ടിലും സ്ലീവിലും ലൈനിങ് ഇല്ല. ബട്ട് ഈ ഒരു കളർ ആയതുകൊണ്ട് നമുക്കത് ട്രാൻസ്പെറന്റ് ആവാൻ സാധ്യത കുറവാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇട്ടിട്ട് വരാം. ഇത് ഇട്ടപ്പോൾ ഉള്ള ഫീൽ എന്തോന്നറിയോ, ഇത് കോട്ടൺ ബ്ലെൻഡ് ആയിട്ട് എനിക്ക് തോന്നണേ ഇല്ല. ശരിക്കും കോട്ടന്റെ അതേ ഫീലാണ്. അവരുടെ ഡിസ്ക്രിപ്ഷനിൽ ഇത് കോട്ടൺ ബ്ലെൻഡ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കോട്ടൺ ബ്ലെൻഡ് ആണെന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇത് പ്യുവർ കോട്ടൺ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സമ്മർ ടൈമിൽ ഇത് ബെസ്റ്റ് ആണ് കേട്ടോ. ഇത് ഈ കുർത്തിക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ 3/4 സ്ലീവ് ആയിക്കോട്ടെ, എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. പിന്നെ ഇതിന്റെ സൈസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇത് 1 സൈസ് ബിഗർ എടുക്കണം. ഇതിന്റെ പ്രൈസ് 299 റുപ്പീസ് ആണ് കേട്ടോ. 299 രൂപ. അതിന് ഇത് പെർഫെക്റ്റ് ആണ്. ഇത്രയും കുറഞ്ഞ ഈ ഒരു പ്രൈസ് റേഞ്ചില് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കുർത്തി. സോ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ, ടേക്ക് കെയർ.